എക്സ്ക്യൂസ് മീ, ഹായ്. താനല്ലേ വെബിനാർ കോണ്ടന്റ് ക്രിയേഷൻ്റെ എടുക്കുന്നത്? ഓ ഓക്കെ. കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് AI ടൂൾസ് പരിചയപ്പെടുത്താം. വെൽ യെസ്, നമുക്കിപ്പം ഒരു ടെക്സ്റ്റിനെ വീഡിയോ ഒക്കെ ആക്കാനായിട്ട് യു ക്യാൻ യൂസ് പിക്ക 1.0. ഇനിയിപ്പം ഒരു എന്താ പറയുക ഇമേജിനെ 3D വീഡിയോ ആക്കാനാണെങ്കിൽ യു ക്യാൻ യൂസ് ലൂമ AI. ഇനിയിപ്പോൾ ഒരു പ്രസൻറ്റേഷനോ പിച്ച് ഡെക്കോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് യു ക്യാൻ യൂസ് ഗാമ. ഓക്കെ. ഹ്യൂമൻ AI വോയിസ് ഒക്കെ യൂസ് ചെയ്യാൻ? യെസ്, ഹ്യൂമൻ AI വോയിസസിനെ നമുക്ക് 11 ലാബ്സ് 2.0 യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു AI ബേസ്ഡ് ആയിട്ടുള്ള മ്യൂസിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ യു ക്യാൻ യൂസ് sono.ai. പിന്നെ ഈ പറഞ്ഞ പോലെ ലൈക്ക് ഒരു AI റിയലിസ്റ്റിക് AI വീഡിയോ ആണെന്നുണ്ടെങ്കിൽ യു ക്യാൻ യൂസ് റൺവേ, Gen 3 ആൽഫ. അതുപോലെ തന്നെ ഒരുപാട് ടൂൾസ് ഉണ്ട്. സോ ഇഫ് യു വോണ്ട് ടു നോ മോർ അബൌട്ട് യു ക്യാൻ ജോയിൻ അവർ കമ്മ്യൂണിറ്റി, കേരള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് കമ്മ്യൂണിറ്റി ചാനൽ. Link will be shared in the comments. Bye. Yes, sure. Thank you. Bye.